എല്ലാ മാസാവസാനം സ്ഥിരമായി നടക്കുന്ന ഒരു പരിപാടിയാണ് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യൽ. ഫ്രീസർ ലാസ്റ്റാണ് ക്ലീൻ ചെയ്യുന്നത്. ഫ്രിഡ്ജിന്റെ ആ ഭാഗമാണ് ആദ്യം ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന ഭാഗമായിട്ട് അതിനുള്ളിലത്തെ ട്രേയും കാര്യങ്ങളൊക്കെ എടുത്ത് കഴുകാനും ഇട്ടിട്ടുണ്ട്. ഫ്രിഡ്ജിലുണ്ടായിരുന്ന സകല സാധനങ്ങളും സ്ലേവുമ്മ നിരത്തി വെച്ചിട്ടുണ്ട്. ട്രേയും കാര്യങ്ങളൊക്കെ തേച്ച് കഴുകിങ്ങാണ്ട് നേരെ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ചൂട് വെച്ചിട്ട് ഇത് വെച്ച് 1 മിനിറ്റിനുള്ളിൽ സംഭവങ്ങളെല്ലാം നന്നായിട്ട് ഉണങ്ങി തന്നെ കിട്ടും. അതവിടെ ഇരുന്ന് ഉണങ്ങുന്ന നേരം കൊണ്ട് ഫ്രിഡ്ജിന്റെ ഉൾഭാഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനായിട്ട് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, സൊർക്ക, പിന്നെ കുറച്ച് വെള്ളം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിങ്ങാണ്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും. പാത്രം കഴുകുന്ന സ്പോഞ്ചില്ലേ, അത് വെച്ചിങ്ങാണ്ട് നന്നായിട്ടൊന്ന് ഉരച്ച് തേച്ച് കഴുകിയെടുക്കും. അതിനുശേഷം വീണ്ടും നല്ല വെള്ളത്തിൽ ഒന്നും കൂടെ ഒന്ന് തുടച്ചെടുക്കും. അത് കഴിഞ്ഞപ്പോഴത്തേനും ട്രേയും കാര്യങ്ങളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. നേരെ അത് എടുത്തുങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ അതേപടി അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് കേടാവുന്ന ചില പച്ചക്കറികളുണ്ട്, വെണ്ടയ്ക്ക, ചീര, ഇങ്ങനെയുള്ളതൊക്കെ. ഇങ്ങനെ കുറെ പച്ചക്കറികൾ കുറെ ദിവസം കേടുവരാതെ സൂക്ഷിച്ചു വെക്കാനുള്ള ടിപ്സും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ ഞാൻ എൻ്റെ ലിങ്ക് കൊടുക്കുക, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ പറ്റും. അങ്ങനെ ഫ്രിഡ്ജിന്റെ ഭാഗം മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രീസറിന്റെ പണിയോടെ. ഫ്രീസറിലുള്ള സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു സമയത്ത് ഭയങ്കര വൈറലായിരുന്നു. മറ്റേ ഫേസ് റോളർ ഇല്ലേ, അതാണ് കേട്ടത്. ഫ്രീസറിലുള്ള കംപ്ലീറ്റ് സാധനങ്ങളും ഇതാ പുറത്തിരിക്കുന്നു. ഫ്രീസർ ലിക്വിഡ് വെച്ചിട്ട് ഞാൻ തുടച്ചെടുക്കണില്ല. ഇറച്ചി മീനൊക്കെ കൂടുതലായിട്ടും ഫ്രീസറിൽ തന്നെ സ്റ്റോർ ചെയ്യുന്നതുകൊണ്ട് 2 ദിവസം കൂടുമ്പോൾ ഫ്രീസർ ഇതുപോലെ തുടച്ചു കൊടുക്കാറുണ്ട്. 2-3 ദിവസം മുന്നേ ലിക്വിഡ് വെച്ചിങ്ങാണ്ട് ഇതൊന്ന് തുടച്ചെടുത്തതാണ്. അതുകൊണ്ട് ഇപ്പൊ വെറുതെ ഒന്ന് വെള്ളത്തിൽ തുണി മുക്കിയിട്ട് തുടച്ചെടുക്കണുള്ളൂ. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ എപ്പോഴും ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഷോക്ക് അടിക്കും. ഞാനത് തുടയ്ക്കുന്ന സമയത്ത് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ടും പിന്നെ തുടച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഓൺ ചെയ്തിട്ടാണ് വീഡിയോ എടുത്തത്. ഫ്രീസറൊക്കെ തുടച്ചെടുത്തങ്ങാണ്ട് ആ സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് നേരെ വെച്ചിട്ടുണ്ട്. ഫ്രീസർ എങ്ങനെ അടക്കി ഒതുക്കി പെറുക്കി വെച്ചാൽ അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ, കാരണം കൂടുതലും കവറിലുള്ള സാധനങ്ങളാണ് അതിനകത്തുള്ളത്. അങ്ങനെ ഫ്രിഡ്ജ് താ മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഓക്കെ.